വെൽക്കം ബാക്ക് ടു റീൽസ് ടൈം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ചാവേർ എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. സിനിമ ഓൾറെഡി ഇറങ്ങിയിട്ട് തന്നെ ഇപ്പൊ കുറച്ച് ദിവസമായി. അപ്പോൾ ഒട്ടുമിക്ക പേര് കണ്ടിട്ടുണ്ടാവും. ഞാൻ കാണാൻ കുറച്ച് വൈകിപ്പോയി, അത് കാരണം ഞാൻ ഇനി റിവ്യൂ ഒന്നും ഇടുന്നില്ല. ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനകത്തിൽ ഇഷ്ടപ്പെട്ട കുറെ ഘടകങ്ങളുണ്ട്. അപ്പൊ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതാണ് ഞാനിപ്പോ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഇതുവരെ നമ്മളൊക്കെ കേട്ട കണ്ണൂർ രാഷ്ട്രീയ വൈരാഗ്യത്തിലെ മറ്റൊരു ഏട് പറയുകയാണ് ഈ സിനിമയിൽ. ഇതിന്റെ രചന നമ്മുടെ നടനും സംവിധായകനുമായിട്ടുള്ള ജോയ് മാത്യു ആണ് നിർവഹിച്ചിരിക്കുന്നത്. സംവിധാനം ടിനു പാപ്പച്ചൻ. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയത്തിലെ വൈരാഗ്യവും കൊലപാതകങ്ങളും ഒക്കെ പറയുന്ന ആ പാറ്റേണിൽ ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അത് ഒട്ടുമിക്കതും നമ്മൾ രസിച്ചതുമാണ് ആ പടങ്ങളൊക്കെ. കാരണം അതൊക്കെ നടന്നതും അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്നതുമായിട്ടുള്ള സംഭവങ്ങളുമായിട്ട് ഒരുപാട് ബന്ധമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിനകത്ത് കാണിക്കുന്നത്. ഈ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിലെ വൈരാഗ്യങ്ങളും കുടുംബ പ്രശ്നങ്ങളും എല്ലാം കൂടെ കൂട്ടിയിണക്കിയാണ് ഇതിനകത്തെ കഥ നിർവഹിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ നമ്മുടെ മലബാറിന്റെ തനി കലാരൂപമായ തെയ്യവും കൂടി ഇതിനകത്തിലേക്ക് കൂട്ടിയിണക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞത് കുറച്ചൊരു വ്യത്യസ്തമായ രീതിയിലേക്ക് ഇതിന്റെ ഒരു സ്ക്രിപ്റ്റ് വന്നിട്ടുണ്ട്. സ്ക്രിപ്റ്റ് ആണ് ഏറ്റവും വലിയൊരു ഘടകം സിനിമയുടെ. അപ്പം ഈ സ്ക്രിപ്റ്റ് മോശമായാലും നല്ലതായാലും അതിന്റെ മേക്കിംഗ് നമ്മളിലേക്ക് എത്തിക്കുന്ന രീതി മോശമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ നമ്മൾ ആരും ഇഷ്ടപ്പെടത്തില്ല. ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു സ്റ്റോറി അദ്ദേഹം തന്റെ നല്ല വിഷ്വൽസിലൂടെ കാണിച്ചിരിക്കുകയാണ് ഈ സിനിമയിൽ. അത് പറയാൻ കാരണം ഇതിനകത്തിൽ കൊടുത്തിരിക്കുന്ന നേറ്റീവ് ഷെയ്ഡായിട്ടുള്ള കഥാപാത്രങ്ങൾ, പിന്നെ ഈ കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞപ്പോഴാണ് ഓരോരുത്തരും അവരുടേതായിട്ടുള്ള കഥാപാത്രങ്ങൾ വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സ്പെഷ്യലി എടുത്തു പറയാനുള്ളത് കുഞ്ചാക്കോബൻ അദ്ദേഹം ചെയ്ത ക്യാരക്ടർ. അതിനുശേഷം പിന്നീട് അതിന്റെ മ്യൂസിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ബാക്ക്ഗ്രൗണ്ടിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന മ്യൂസിക് ഡയറക്ഷനാണ്. വളരെ നല്ലൊരു മ്യൂസിക് ഡയറക്ഷനാണ്. ഈ പറഞ്ഞ പോലെ തെയ്യവും അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് അതിന്റെ ഒരു സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. പിന്നീട് അതിന്റെ ക്യാമറ വർക്ക്, അതിന്റെ ബാക്കിയുള്ള ടെക്നിക്കൽ സെറ്റ്, ഓവറോൾ നമ്മൾ നോക്കുവാണെങ്കിൽ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് അദ്ദേഹത്തിനകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഒരു മൂവി മേക്കറിനേക്കാൾ ഉപരി ഒരു പാഷനേറ്റ് ആയിട്ടാണ് അദ്ദേഹം ആ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇത്രയും വലിയൊരു ബ്രില്യന്റ് ആയിട്ടുള്ള വർക്കിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടാണ് പല ആളുകളും റിവ്യൂ ഇട്ടിരിക്കുന്നത്. നമുക്കറിയാം ചില പോരായ്മകൾ ഇപ്പം സ്ക്രിപ്റ്റിനകത്തും അവിടെ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മളത് മറക്കുന്നത് അതിന്റെ ഓവറോൾ മേക്കിങ്ങിലൂടെയാണ് മറക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ മലയാളികൾ ഇഷ്ടപ്പെടുന്നതാണ് അന്യഭാഷാ ചിത്രങ്ങൾ. അപ്പൊ അന്യഭാഷാ ചിത്രങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ തമിഴ് തെലുങ്ക് ഒക്കെ എടുത്താൽ അതിന്റെ ഒരേ പാറ്റേൺ ആണ് അല്ലെ. ഇപ്പൊ കഥകളൊക്കെ എടുത്തു നോക്കിയാൽ ഒരേ കഥകളൊക്കെ തന്നെ ആയിരിക്കും, വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. അവിടെ ഇവിടെയും ചില മാറ്റങ്ങൾ. പക്ഷെ നമ്മളതൊക്കെ മറക്കുന്നത് ആ ഒരു നായകൻ എന്ന് പറയുന്ന പുള്ളിയുടെ ആക്ഷൻ, അല്ലെങ്കിൽ അതിന്റെ നേറ്റീവ് ഷെയ്ഡ് കൊടുത്ത കഥാപാത്രങ്ങള്, അല്ലെങ്കിൽ അതിന്റെ ക്യാമറ വർക്കുകൾ, അതിന്റെ പാട്ട്, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, പിന്നെ അതിന്റെ സ്റ്റണ്ട് സീൻസ്. അപ്പൊ ഇങ്ങനെയുള്ള ഓവറോൾ ആണ് നമ്മൾ എപ്പോഴും ഒരു മൂവി കൊള്ളാം എന്ന് പറഞ്ഞത്. നമ്മളിപ്പോ സ്പെഷ്യലി ആയിട്ട് ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ അതിനകത്ത് ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളുടെ മുന്നിലേക്ക് അത് എത്തിക്കുമ്പോൾ നമ്മളതെല്ലാം മറന്നു പോകുന്നത് ആ മേക്കിംഗ് ആണ് അതൊരു വലിയ ഘടകം തന്നെയാണ്. ഈ സിനിമയിൽ അത് വളരെ നന്നായിട്ടുണ്ട്. അത് ആരും പറഞ്ഞു കണ്ടില്ല. അപ്പൊ എനിക്ക് എന്റെ എക്സ്പീരിയൻസ് തോന്നിയ കാര്യം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം വളരെ നല്ലൊരു മേക്കിംഗ് ആണ് ഈ സിനിമയിൽ. എനിക്കത് എടുത്തെടുത്ത് ഞാൻ പിന്നെയും പറയുകയാണ്. നമ്മളെല്ലാവരും സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേ. അപ്പൊ നമ്മൾ ആ സിനിമ കാണാൻ പോകുമ്പോഴത്തേക്ക് അത് ഇന്നതാകുമെന്നുള്ള ഒരു പ്രതീക്ഷ ഏകദേശം ഒരു ട്രെയിലറൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. പക്ഷെ ആ സിനിമയുടെ ഓവറോൾ നമ്മൾ കണ്ടിട്ട് അതിന്റെ നല്ല നല്ല ഘടകങ്ങൾ തീർച്ചയായിട്ടും അംഗീകരിക്കപ്പെടേണ്ടത് അംഗീകരിക്കുക തന്നെ ചെയ്യണം. അപ്പൊ അത് പറയാതെ അതിന്റെ ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് പിടിച്ചത് കൊള്ളില്ല എന്ന് മാത്രം അതിനെ മാത്രം വളർത്തി വലുതാക്കി ആ സിനിമയെ ഇല്ലാതാക്കാൻ ദയവ് ചെയ്ത് ആരും ശ്രമിക്കരുത്. എല്ലാവരും സിനിമയെ സ്നേഹിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ ഒരു സിനിമയെ സ്നേഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കാണാൻ പോകുന്ന സമയത്ത് ഒരുപാട് ഈ പറഞ്ഞ പോലെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് പോവാതിരിക്കുക. കാരണം അതിന്റെ മറ്റുള്ള ടെക്നിക്കൽ വശങ്ങളൂടെ എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് നേരത്തെ അനുഭവം ഉള്ളതാണ്. ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ വരുമ്പോൾ ആദ്യം വളരെ മോശമായിട്ട് അതിന്റെ സ്ക്രിപ്റ്റ് കൊള്ളില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇത് ടിവിയിലൊക്കെ വരുന്ന സമയത്ത് അയ്യോ ഇത് വളരെ നല്ല പടമായിരുന്നല്ലോ എന്ന് നമ്മൾ തന്നെ പറയുകയും ചെയ്യും. കുറെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് അതിനോട് ഒരു ഇഷ്ടം തോന്നിക്കും. അപ്പൊ ഇതൊക്കെ സ്വാഭാവികമാണ്, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു പോയ കാര്യങ്ങളാണ്. അപ്പൊ അത് കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അതിന്റെ നല്ല വശങ്ങൾ എടുത്തെടുത്ത് പറയുക. നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ഒരു ചെറിയ കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് അതിനെ വലുതാക്കി വളർത്താതെ പോയി കാണുക, അത് എൻജോയ് ചെയ്യുക, അതിന്റെ നല്ല വശങ്ങളെ എൻജോയ് ചെയ്യുക. പുതിയ സിനിമകളുടെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ടിൽ ദെൻ ബൈ ബൈ.